വയലറ്റ് എക്സോറ അല്ലെങ്കിൽ ബ്ലൂ ഡിലൈറ്റ് എന്ന പേരിലുള്ള ഒരു ചെടിയാണിത്. ഇളം വയലറ്റ് നിറത്തിലാണ് ഇതിൻ്റെ പൂക്കൾ കൊലകൊലകളായിട്ടുണ്ടാകുന്ന ഒരു പ്രകൃതമാണുള്ളത്. നമുക്കിതിനെ ചട്ടിയിലും വളർത്താൻ പറ്റും, നിലത്തും വളർത്താൻ പറ്റും. നിലത്താണ് വയ്ക്കുന്നതെങ്കിൽ ഒരാൾ പൊക്കത്തിലൊക്കെ ഇതിനെ ഹൈറ്റ് പോവും. നല്ല പൊക്കം വെച്ച് ആ ഒരു തുമ്പിൽ നിറച്ച് പൂക്കളായിട്ട് നിൽക്കും. ഇനി അത്രയും പൊക്കം വേണ്ട, ഒരു ചെറിയൊരു ചെടിയായിട്ട് വളർത്താനായിട്ട് താല്പര്യമുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് വളരെ ഈസി ആയിട്ട് ചട്ടിയിലും വളർത്തിയെടുക്കാൻ പറ്റും. ഈ ചെടി നടുമ്പോൾ വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണം. വെയിൽ ഏറ്റവും കൂടുതൽ അടിക്കുന്നൊരു സമയത്താണ് കൂടുതൽ പൂക്കൾ ഉണ്ടാവുക. അല്ലാത്ത സമയത്ത് പൂക്കൾ ഉണ്ടാവില്ല എന്നല്ല, കുറച്ച് പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. വെയിലുള്ള സമയത്താണ് കൂടുതൽ പൂക്കൾ ഉണ്ടാകുക. അപ്പോൾ അതിൽ നമ്മൾ പൊട്ടിമിച്ച് തയ്യാറാക്കുമ്പോൾ ചാണകപ്പൊടി മെല്ലുപൊടിയൊക്കെ ചേർത്ത് ഒരു അങ്ങനത്തെ ഒരു പൊട്ടിമിച്ച് തയ്യാറാക്കിയാൽ മതി. വല്ലാത്തൊരു പരിചരണമൊന്നും ഈ ചെടിക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ കീടബാധകൾ കാര്യങ്ങളൊന്നും പൊതുവേ ഇതിനെ അടിച്ച് കാണാറില്ല. പിന്നെ ഇതിൻ്റെ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത് അതിൻ്റെ ഇളം തണ്ടുകൾ കുത്തിക്കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് മുളച്ച് കിട്ടും. അതൊരു നമ്മൾ മഴ പെയ്യുന്ന സമയത്തൊക്കെ കുത്തുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടും. പിന്നെ ഒരു പൂങ്കൽ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറച്ച് നാൾ ആ പൂങ്കുലം അങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ അടിയിലത്തെ പൂക്കൾ പതുക്കെ പതുക്കെ ഓരോ ഇതളുകൾ കൊഴിയുമ്പോൾ അതിൻ്റെ തുമ്പിൽ വീണ്ടും വീണ്ടും പൂക്കളിങ്ങനെ പൊട്ടിമുളച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്കൊക്കെ അതിൻ്റെ കമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ കൂടുതൽ ബ്രാഞ്ചസ് വരികയും ചെയ്യും. ആ കൂടുതൽ വരുന്ന ബ്രാഞ്ചസിലെല്ലാം പൂമുട്ടുകൾ, ആ പൂങ്കുലകൾ ഉണ്ടാവുകയും ചെയ്യും. ചെത്തിയുടെ വിഭാഗത്തിൽ പെടുന്നൊരു ചെടി തന്നെയാണ് ഈ വയലറ്റ് എക്സോറ എന്ന് പറയുന്നത്. അതുപോലെ ഇതിൻ്റെ പൂങ്കുല ശ്രദ്ധിച്ചറിയാം, നമ്മുടെ പൂരങ്ങളിലൊക്കെ കണ്ടുവരാറുള്ള കാവടിയുടെ ഒരു ഷെയ്പ്പാണ് ഇതിൻ്റെ ഒരു പൂങ്കലൊക്കെ ഉള്ളത്. ഈ ചെടിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ കുറച്ച് അവൈലബിളാണ്. പൂക്കളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വാങ്ങിക്കാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.